السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسول الله، أما بعد. കെ ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിന്നും ഖാദി അനിസം. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സൃഷ്ടിയാണത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് കാലാകാലം വിവിധ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മതങ്ങളെ സൃഷ്ടിക്കുക, സമുദായങ്ങളെ ഭിന്നിപ്പിക്കുക, തമ്മിലടിപ്പിക്കുക തുടങ്ങിയ അവസരോചിതമായ പല ഛിദ്ര പ്രവർത്തനങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഖാദി അനിസം. ഒരു സർക്കാർ ജീവനക്കാരനും അപസ്മാര രോഗത്താൽ മാനസിക വിഭ്രാന്തി പൂണ്ട ഒരു എഴുത്തുകാരനുമായിരുന്നു മിർസ ഗുലാം അഹമ്മദ്. ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ പാട്ടിലാക്കി. താൻ പ്രവാചകനാണെന്നും തനിക്ക് ദിവ്യ സന്ദേശം ലഭിക്കുന്നുണ്ടെന്നും അയാൾ പ്രഖ്യാപിച്ചു. തൻ്റെ ഒന്നാമത്തെ ദിവ്യ സന്ദേശമായി ഇയാൾ പുറത്തുവിട്ട വാക്യങ്ങൾ തന്നെ പ്രവാചകനായി ഇയാളെ നിയോഗിച്ച കേന്ദ്രത്തെ വെളിപ്പെടുത്തുന്നതായിരുന്നു. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ നിലനിർത്താൻ പ്രാർത്ഥിക്കേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും നിർബന്ധ കടമയാകുന്നു എന്ന് അള്ളാഹു തനിക്ക് വിവരം നൽകിയിരിക്കുന്നുവെന്ന് മിർസ ജൽപ്പിച്ചു. അദ്ദേഹം എഴുതിക്കൂട്ടിയതും കാട്ടിക്കൂട്ടിയതുമായ കോപ്രായങ്ങൾ നിരവധിയാണ്. ഈസാ നബി അലൈഹിസ്സലാം മരിച്ചുപോയി, ഇനി തിരിച്ചു വരുമെന്നുള്ള മുസ്ലിം ലോകത്തിൻ്റെ വിശ്വാസവും അത് സംബന്ധമായ ശുദ്ധ ഹദീസുകളും അദ്ദേഹം വ്യാജമാക്കി തള്ളി. ആ മസീഹ് താൻ തന്നെയാണെന്ന് മിർസ ജൽപ്പിച്ചു. മിർസ ഗുലാം അഹമ്മദ് ശപിക്കപ്പെട്ട കള്ളപ്രവാചകനാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് തെളിവുകൾ തേടിപ്പോകേണ്ടതില്ല. ആദ്യത്തെ വഹി തന്നെ ഒന്നാമത്തെ തെളിവ്. തൻ്റെ ജനതയുടെ ഭാഷയിൽ വഹി നൽകിക്കൊണ്ടല്ലാതെ ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. സൂറത്തുൽ ഇബ്രാഹിം 4 വചനം. ഈ ഖുർആനിലെ വചനമാണ് അടിസ്ഥാനപരമായ തെളിവ്. അനേകം ഖുർആൻ വചനങ്ങളുടെ അർത്ഥം മാറ്റുകയും ദുർവ്യാഖ്യാനം നടത്തുകയും ചെയ്ത മിർസയുടെ ദൃഷ്ടി ഈ വചനത്തിൽ പതിയാതെ പോയത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പരിപാടി തന്നെയാണ്. മിർസയുടെയും അദ്ദേഹത്തിൻ്റെ ജനതയുടെയും ഭാഷ പഞ്ചാബിയാണ്. മിർസ തനിക്ക് വഹി വന്നതായി ജൽപ്പിക്കുന്ന ഭാഷകൾ ഉറുദുവും ഇംഗ്ലീഷുമാണ്. ഒരൊറ്റ വാക്യം പോലും വഹി എന്ന നിലയിൽ പഞ്ചാബി ഭാഷയിൽ അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ കഴിയാത്ത വിധം മേൽ ആയത്തിനെ അയാളിൽ നിന്ന് അള്ളാഹു മറച്ചു നിർത്തി. ലോകാവസാനം വരെയുള്ള ചിന്തിക്കുന്ന മനസ്സുകൾക്ക് തെളിവായി നിലനിർത്തുകയും ചെയ്തു. എന്നിട്ടും ബുദ്ധിജീവികളായി ചമഞ്ഞ് ഒരുപാട് ആളുകളെ പിശാചുക്കണിയിൽ വീഴ്ത്തി. സ്വന്തം ബുദ്ധിയിലുള്ള അമിത വിശ്വാസം അത്തരക്കാരെ അഹങ്കാരികളും സത്യനിഷേധികളുമാക്കി. ചെല്ലും ചെലവും കൊടുത്ത് ബ്രിട്ടീഷുകാർ ഖാദിയാനിസത്തെ വളർത്തി. ബ്രിട്ടന്റെ തലസ്ഥാനമായ ലണ്ടൻ ആസ്ഥാന കേന്ദ്രമാക്കി അവർ പരവതാനി വിരിച്ചു. അഹമ്മദിയാക്കളെ അവിടെ കുടിയിരുത്തി. ഇന്നും ലണ്ടൻ തന്നെയാണ് അഹമ്മദിയാക്കളുടെ ലോകകേന്ദ്രം. അവരുടെ ലോക നേതാവിൻ്റെ സിംഹാസനവും ലണ്ടനിൽ തന്നെ. മുസ്ലിം സമൂഹത്തിൽ ഈ ശപിക്കപ്പെട്ട മനുഷ്യൻ ഉണ്ടാക്കിയ ഛിദ്രത ചെറുതല്ല. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ശക്തമായ ഒഴുക്കിൽ ഹിന്ദു മുസ്ലിം ഭേദമന്യേ ഇന്ത്യൻ ജനത ഒന്നായി നീങ്ങുന്ന ഘട്ടത്തിൽ മുസ്ലിങ്ങളിൽ അന്ധഛിദ്രമുണ്ടാക്കുകയും ബ്രിട്ടനെ നിരുപാധികം പിന്തുണക്കുകയും ചെയ്ത ഈ കള്ളപ്രവാചകന്റെ അന്ത്യം മഹാപണ്ഡിതനും ഭക്തനുമായ മൗലാന സനാഉള്ള അമൃതസരിയുമായുള്ള സുപ്രസിദ്ധമായ മുബാഹലയിലൂടെയായിരുന്നു. ആ വിഷയം നാം മുമ്പ് വിവരിച്ചിട്ടുണ്ട്. മിർസയുടെ കള്ളപ്രവാചകത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാൻ വിനീതനായി ഞാൻ എന്നാൽ കഴിയുന്നത് പ്രവർത്തിച്ചിട്ടുണ്ട്. നോട്ടീസ് മുഖേന മിർസ കള്ളപ്രവാചകൻ എന്ന തലക്കെട്ടിൽ വിഷയം ജനങ്ങളിൽ പരമാവധി എത്തിച്ചു. സൽസബിലിൽ ധാരാളം എഴുതി. അവരുടെ സത്യദൂതൻ എന്ന മാസികയിൽ കഠിനമായി ഞാൻ വിമർശിക്കപ്പെട്ടു. 1973 എറണാകുളത്ത് നടത്തിയ സൽസബിൽ വാർഷിക യോഗത്തിലേക്ക് സത്യദൂതൻ പത്രാധിപരെ മിർസ പ്രവാചകൻ എന്ന വിഷയം സംസാരിക്കാൻ ക്ഷണിച്ചു. യാത്രാ ചിലവിന് പണം അയച്ചു.
സംഖ്യ അദ്ദേഹം കൈപ്പറ്റി, പിന്നീട് മടക്കി അയച്ചു. യോഗത്തിന് വന്നില്ല. ഇങ്ങനെയെല്ലാം ഞാൻ പ്രവർത്തിച്ചത് അള്ളാഹു എന്നിൽ ബാധ്യതയാക്കിയ ഒരു വിഷയമെന്ന നിലക്കാണ്. അള്ളാഹുവേ, നീ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ.